നമ്മൾ കാടയിൽ പ്രധാനമായിട്ട് എന്തൊക്കെയാണ് ഓട്ടോമാറ്റിക് ആയിട്ടുള്ള സംവിധാനങ്ങളിൽ? ഓട്ടോമാറ്റിക് ഇപ്പോൾ വെള്ളമാണ് മെയിനായിട്ട്. നമുക്ക് വേറെ പുറത്തൊരു ടാങ്ക് വെച്ചിട്ട് അതൊന്നും ഡയറക്റ്റിലേക്ക് കണക്ഷൻ കൊടുത്തില്ല. അത് തനിയെ വേണ്ട സമയത്ത് വെള്ളം ഇതിട്ട് ആവശ്യം കുടിക്കുന്നതനുസരിച്ചിട്ട് തന്നെ ഇതിൽ നിറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ എന്താ വെച്ചാൽ പിന്നെ മെയിനായിട്ട് വരുന്നത് തീറ്റയാണ്. തീറ്റ രണ്ടും കൂടി സെപ്പറേറ്റ് ആവുകൊണ്ട് തീറ്റ വെള്ളം നനഞ്ഞിട്ട് കേട് വന്ന് പോണ ഒരു പ്രശ്നം വരില്ല. രണ്ട് ഭാഗത്താണ് കൊടുത്തത്. അതെ അതെ. പിന്നെ ഇതിൽ ലൈറ്റിന്റെ സംവിധാനങ്ങളൊക്കെ ഓട്ടോമാറ്റിക് ആണ്. ലൈറ്റും സോളാറാണ് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ അടിയിലേക്ക് തന്നെ രാത്രി അവർക്ക് ഭക്ഷണം കഴിക്കുന്നതിനൊക്കെ വേണ്ടിയിട്ട് ഡയറക്റ്റ് തീറ്റയിലേക്ക് കിട്ടുന്ന തരത്തിൽ തന്നെയാണ് ഇതിൽ സെറ്റ് ചെയ്തത്. ഓക്കെ ഓക്കെ ഓക്കെ. ഇത് LED ലൈറ്റുകളാണ് യൂസ് ചെയ്തിരിക്കുന്നത്. നമ്മൾ ഓട്ടോറിക്ഷ വണ്ടികൾക്കൊക്കെ യൂസ് ചെയ്യുന്ന LED ബൾബാണ് ഇത് യൂസ് ചെയ്തിരിക്കുന്നത് അല്ലേ? ഓക്കെ ഓക്കെ. ഇത് ഓട്ടോമാറ്റിക് ആയിട്ട് രാത്രി വർക്ക് ചെയ്യുമോ? അതെ അതെ. രാത്രി സമയത്ത് ഓട്ടോമാറ്റിക് 6 മണി മുതൽ രാവിലെ 6 മണി വരെ ഓട്ടോമാറ്റിക് ആയിട്ട് ഇത് വർക്ക് ചെയ്യും, ലൈറ്റ് വർക്ക് ചെയ്യും. ഓക്കെ ഓക്കെ. ഇതപ്പോൾ നമ്മൾ വേണ്ടിയിട്ട് ഇപ്പോൾ ലൈറ്റ് മാനുവലി ഒന്ന് ഓൺ ചെയ്തിട്ടുണ്ട്. ഇത് ഓട്ടോമാറ്റിക് ആയിട്ട് 6 മണി ആവുന്ന സമയത്ത് ടൈമർ യൂസ് ചെയ്തുകൊണ്ട് തന്നെ ഓട്ടോമാറ്റിക് ആയിട്ട് വർക്ക് ചെയ്യും. അത് കഴിഞ്ഞ് രാവിലെ 6 മണിയോട് കൂടിയിട്ട് അത് ഓഫ് ആക്കുകയും ചെയ്യും. അതിനുള്ള ടൈമറാണ് ഈ കാണുന്നത്. എത്ര കാടകളുണ്ട് ഇവിടെ? 200 കാടകളുണ്ട്. 200 കാടകൾ. ഇപ്പോൾ 50 എണ്ണത്തിന്റെ പാക്കാണോ? 4 കൂടുകളാണല്ലോ അല്ലേ? ഏകദേശം ആവറേജ് ഒരു ദിവസം എത്ര മുട്ടകൾ കിട്ടും? ഒരു 180-190 മുട്ടകൾ ഒരു ദിവസം കിട്ടും. എത്ര രൂപയ്ക്കാണ് ഇപ്പോൾ കൊടുത്തോണ്ടിരിക്കുന്നത്? നമ്മളിപ്പോൾ കടകളിൽ 2 രൂപയ്ക്കാണ് സപ്ലൈ ചെയ്യുന്നത്. പുറത്ത് നമുക്ക് 2.50, പിന്നെ പുറത്തൊക്കെ എടുക്കുമ്പോൾ അതിനനുസരിച്ച് ചെറിയ വേരിയേഷനിൽ അവർ കൊടുക്കുന്നുണ്ട്. ഓക്കെ ഓക്കെ ഓക്കെ. എന്നാലും 2 രൂപ വെച്ചിട്ട് നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ഒരു 360 രൂപ ഒരു ദിവസം നമുക്ക് നിന്നൊരു ഇൻകം എന്നുള്ള രീതിയിൽ പറയാം അല്ലേ? ഓക്കെ. ഇതിന്റെ തീറ്റയുടെ കാര്യങ്ങളൊക്കെ വരുമ്പോൾ എങ്ങനെയാണ്? തീറ്റകൾ നമ്മളിപ്പോ വാങ്ങിച്ചിട്ടുള്ള കൊടുക്കുക തന്നെ ചെയ്യണത്. കാടയ്ക്ക് ലെയർ പറഞ്ഞിട്ട് ആണ് കൊടുക്കുന്നത്. പിന്നെ സ്റ്റാർട്ടിങ് ആണെങ്കിൽ സ്റ്റാർട്ടർ പറഞ്ഞിട്ട് കൊടുക്കും. മുട്ട ഇടുന്നതിന് മുന്നേ മുട്ടിട്ട് തുടങ്ങുമ്പോൾ ലെയർ എന്നാണ് പറഞ്ഞിട്ടാണ് കൊടുക്കുന്നത്. കാടകള് നിങ്ങൾ എവിടെ നിന്നാണ് ഇത് ഇറക്കുന്നത്? കാടകൾ കൊപ്പത്തുനിന്നാണ് നമ്മൾ ഇറക്കിയിരിക്കുന്നത്. പട്ടാമ്പിക്ക് അടുത്ത് തന്നെ കൊപ്പത്ത്. ഓക്കെ ഓക്കെ. അവരിവിടെ കൊണ്ടുവന്ന് തരികയാണ് അയ്യോ? നമ്മുടെ സൈറ്റിൽ ഒരു എത്ര രൂപ ഒരു കടയ്ക്ക്? ഇത് നമ്മൾ 35 രൂപയായിട്ട് ഇറക്കിയത്. 35 രൂപ. എത്ര മാസം അതിന് നമുക്ക് ഈട് കിട്ടും? അതായത് മുട്ട കിട്ടിക്കൊണ്ടിരിക്കും? 8 to 10 മാസമാണ് അവരെ കണക്ക്. അത് കഴിഞ്ഞാൽ അതിനെ ഒഴിവാക്കിയിട്ട് ഇറച്ചിക്ക് കൊടുത്തിട്ട് പുതിയ ലോട്ട് നമ്മൾ ഇറക്കും. ഓക്കെ ഓക്കെ ഓക്കെ. ആ സമയത്ത് നമുക്ക് എത്ര രൂപ കിട്ടും ഒരു കടയിൽ? ആവറേജ് 35-40 രൂപയ്ക്ക് കടകൾ തിരിച്ചു കൊടുക്കുകയും ചെയ്യും. അപ്പോൾ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്ന കാശ് തിരിച്ചു കിട്ടുക ചെയ്യും. തീർച്ചയായിട്ടും. ഓക്കെ ഓക്കെ. അപ്പോൾ അതിപ്പോൾ നമ്മൾ 35 രൂപയ്ക്ക് വാങ്ങിച്ചൊരു 10 മാസം വളർത്തി വീണ്ടും 35 രൂപയ്ക്ക് തന്നെ നമുക്ക് തിരിച്ചു കൊടുക്കാൻ സാധിക്കും. സ്മെല്ലില്ലാതെ ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യുന്നതിന്റെ ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ്? പ്രധാന കാര്യം പറഞ്ഞാൽ മെയിനായിട്ട് രാവിലെ വൈകുന്ന 1 മണിക്കൂർ ഇതിന് സ്പെൻഡ് ചെയ്യാം. അന്നത്തെ കാട്ടങ്ങള് ഇപ്പൊ ഇന്ന് വൈകുന്നേരമുള്ള മോർണിംഗിൽ രാവിലെ ഞങ്ങളൊരു 6 മണിക്ക് വന്നിട്ട് 1 മണിക്കൂർ ഇത് ഫുള്ള് വൃത്തിയാക്കും. എന്നിട്ട് അതിന്റെ മേലെ ഈ മരപ്പൊടി ഇട്ടിട്ട് അടുത്ത ദിവസം ഇതേപോലെ ക്ലീൻ ചെയ്യാണ് ചെയ്യണത്. ഈ മരപ്പൊടി ആകുമ്പോൾ എന്താണെന്ന് വെച്ചാൽ വെള്ളം ഈ കാട്ടൻ ചില ഡ്രൈ ആയിക്കോളാം, ചിലപ്പോൾ ലൂസായിട്ടാവും വരിക. അപ്പോൾ അത് ഈ മരപ്പൊടിയിൽ കിടക്കുമ്പോൾ തന്നെ അത് ഫുള്ള് വലിഞ്ഞിട്ട് എന്താ മണം കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. പിന്നെ ദിവസം നമ്മൾ ഇത് ക്ലീൻ ചെയ്യുക എന്നുള്ളത് മെയിൻ ആയിട്ടുള്ളൊരു കാര്യം. അങ്ങനെ ചെയ്യണമെങ്കിൽ ഈച്ച അതുപോലുള്ള മറ്റു പ്രാണികളൊന്നും വരികയില്ല. ഉള്ള ഫ്രഷ് ആയിട്ട് തന്നെ എപ്പോഴും 24 hour ഇരിക്കും ഇവിടെ. അപ്പോൾ ഒരു ദിവസം 2 മണിക്കൂർ സമയമാണ്. അതെ, 1 മണിക്കൂർ വൈകുന്നേരം നിങ്ങൾ ഇതിനു വേണ്ടി സ്പെൻഡ് ചെയ്യുന്നത്. പിന്നെ ഇതിന് വേല കമ്പോസ്റ്റിംഗ് അങ്ങനത്തെ സംഭവങ്ങൾ തീർച്ചയായിട്ടും ഉണ്ട്. അത് നമുക്ക് നമ്മുടെ അടുത്ത് തന്നെയാണ്, അങ്ങോട്ട് ചെന്നിട്ട് കാണാല്ലേ? ഓക്കെ ഓക്കെ, ശരി. നമുക്ക് അതിൻ്റെ ഇവരൊരു കമ്പോസ്റ്റിംഗ് രീതി ഉപയോഗിക്കുന്നുണ്ട്. ഇത് വളമാക്കി മാറ്റാൻ, അതേപോലെ തന്നെ ഈ സ്മെല്ല് തീരെ ഉണ്ടാവാതിരിക്കാനും വേണ്ടിയിട്ട് ഇതൊരു കമ്പോസ്റ്റിംഗ് ഉപയോഗിക്കുന്നുണ്ട്. ആ കമ്പോസ്റ്റിംഗ് വളരെ പ്രസിദ്ധമായിട്ടുള്ളൊരു കമ്പോസ്റ്റാണ്. തുമ്പൂർമൊഴി എന്ന് പറഞ്ഞിട്ട് ഉള്ളൊരു കമ്പോസ്റ്റാണ്. ആലപ്പുഴ ജില്ലയിൽ നമ്മളുടെ ധനകാര്യമന്ത്രി തോമസ് ഐസക്കിൻ്റെ നാട്ടിൽ അദ്ദേഹം വളരെ നല്ല രീതിയിൽ പരീക്ഷിച്ച് വിജയിച്ചിട്ടുള്ള ഒരു കമ്പോസ്റ്റാണ് ഈ തുമ്പൂർമൊഴി. ആ തുമ്പൂർമൊഴി കമ്പോസ്റ്റാണിത്. നമുക്ക് ഈ കാണുന്ന കമ്പോസ്റ്റ്. ഈ
കാടയുടെ വേസ്റ്റ്, അതായത് കാട കാഷ്ടമാണ് ഇതിലത്തെ പ്രധാനമായിട്ടുള്ള സംഭവം. ഈ തുമ്പൂർ മൊഴി ഉണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം പകുതിയോളം ഫില്ലായിട്ടുണ്ട്. തുമ്പൂർമൊഴി കമ്പോസ്റ്റ് നമുക്ക് നിങ്ങൾക്ക് ഗൂഗിളിലോ ഒക്കെ സെർച്ച് ചെയ്ത് അറിയാൻ പറ്റും. നമ്മളെ തൃശ്ശൂർ ജില്ലയിൽ തുമ്പൂർമൊഴി എന്ന് പറയുന്ന സ്ഥലത്ത് എൻ്റെ ഇപ്പോൾ ഓർമ്മ ശരിയാണെങ്കിൽ ഡോക്ടർ ഫ്രാൻസിസ് ജാക്കബ് എന്ന് പറയുന്ന ഡോക്ടറാണ് ഈ രീതി കണ്ടുപിടിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൽ മെയിനായിട്ട് എന്താ വെച്ചാൽ ഒരു ബേസ് എന്നുള്ള രീതിയിൽ എയറോബിക് കമ്പോസ്റ്റിംഗ് എന്നാണ് ഇതിന് പറയാം. എയറോബിക് അതായത് വായുവിൻ്റെ ഓക്സിജൻ്റെ സാന്നിധ്യത്തിൽ കമ്പോസ്റ്റായി മാറാം എന്നുള്ളതാണ്. അപ്പോൾ അതിന് വേണ്ട കാര്യങ്ങൾ ഒന്ന്, അതിൻ്റെ ബേസ് ചാണകം, അതിൻ്റെ മേലെ കാർബൺ, അതായത് ഉണങ്ങിയ ഇല അല്ലെങ്കിൽ പേപ്പർ, എന്ത് വേണമെങ്കിൽ ആവാം. അതിന് മേലെ നമുക്ക് എന്താണോ കമ്പോസ്റ്റ് ആക്കാൻ ഇടേണ്ടത് അത് ഇടാം, ഒരു ലെയർ. പിന്നെ വീണ്ടും ഇത് തന്നെ റിപ്പീറ്റ് ചെയ്യാം. അങ്ങനെ ഈ ഒരു ഇതിൽ നമ്മൾ 4 അടി നീളം, 4 അടി വീതി, 4 അടി ഉയരമുള്ള ഇങ്ങനെ ഒരു സിസ്റ്റത്തിൽ കംപ്ലീറ്റ് ആയിട്ട് ഫില്ല് ചെയ്തിട്ട് അടുത്ത ഒരു സെക്ഷൻ കൂടി ഇതേമാതിരി ഒരു സാധനം കൂടി നമ്മൾ ഉണ്ടാക്കിയിട്ട് അതിൽ ഫില്ല് ചെയ്യുമ്പോൾ ആദ്യത്തേത് നമുക്ക് തേയില രൂപത്തിൽ പൊടിയായിട്ട് എടുക്കാൻ മണം ഉണ്ടാവില്ല എന്നാണ് പറയാം. ഇപ്പോൾ ഇതിപ്പോൾ ഏകദേശം പകുതി ആയിട്ടുള്ളൂ. നമുക്ക് വേണമെങ്കിൽ ഞാൻ കാണിച്ചു തരാം. അത് ഇപ്പോൾ ഇത് അടിയിൽ കിടക്കുന്നുണ്ട്. ഇത് ഏകദേശം തേയിലമാതിരി തന്നെയാണ് ഏകദേശം. ഇത് മണമില്ല, ഒന്നുമില്ല, എങ്ങനെ വേണമെങ്കിൽ ചെയ്യാം, ഒരു പ്രശ്നമില്ലാത്തൊരു സാധനം. അപ്പോൾ അതാണ് അതിൻ്റെ ബേസ്. ഞങ്ങളിവിടെ ചെയ്യുന്നത് എന്താ വെച്ചാൽ ചാണകം കിട്ടാൻ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇല ഇഷ്ടം പോലെ ഉണ്ട്, കാരണം മരങ്ങൾ ഇഷ്ടം പോലെ ഉണ്ടാവുകൊണ്ട് ഇല ഉണ്ട്. അപ്പോൾ നമ്മളിവിടെ ഒരു EM സൊല്യൂഷൻ എന്ന് പറഞ്ഞിട്ടൊരു സാധനമുണ്ട്. ഈ EM സൊല്യൂഷൻ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇവരായിട്ട് ബന്ധപ്പെട്ടാൽ മതി. ഞാൻ അതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഇവരുടെ നമ്പറും കാര്യങ്ങളൊക്കെ ഇടാം. അപ്പോൾ ഈ EM സൊല്യൂഷൻ ഇവർ ചാണകത്തിന് ബദലായിട്ട് യൂസ് ചെയ്യുന്നതാണ്. പലപ്പോഴും പശു ഇല്ലാത്തത് കാരണം കൊണ്ട് നമുക്ക് ചാണകം ലഭിക്കുക എന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇതിൽ ചാണകത്തിന് പകരമായിട്ട് യൂസ് ചെയ്യുന്ന EM സൊല്യൂഷൻ അതുണ്ടല്ലേ? ഓക്കെ. ഇത് നമ്മൾ ചെയ്യുന്ന പലരും പല രീതിയിലൊക്കെ ചെയ്യാം. ഇത് നമ്മളൊരു രീതിയിൽ ചെയ്തിട്ട് നമ്മളിപ്പോൾ ചെയ്യുന്നത് ആദ്യം ഈ പറയുന്ന വേസ്റ്റ് ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ കൂടി EM സൊല്യൂഷൻ ഇട്ട് വീണ്ടും കാർബൺ ഇടും. വീണ്ടും ഇങ്ങനെ ലെയറായിട്ട് കൊണ്ടുപോകും. ഇപ്പോൾ ഇതിപ്പോൾ ഇതാണ്ടോ വീട് തൊട്ടടുത്ത് ഇപ്പോൾ ഒരു 5 അടി പോലും ഡിസ്റ്റൻസ് ഉണ്ടാവില്ല നമ്മളെ വീട്, അത്രയും അടുത്താണ്. പിന്നെ അടുത്ത വീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 10 അടി 10 20 അടി ഡിസ്റ്റൻസേ ഉള്ളൂ. പക്ഷേ ഇവിടെ ഞങ്ങൾ ജനവാസമാണ്, ഒരു പ്രശ്നമില്ല. ഞാൻ തൊട്ടടുത്താണ് നിൽക്കുന്നത്. എൻ്റെ മുഖത്തുനിന്ന് ചിലപ്പോൾ നിങ്ങൾക്ക് സ്മെല്ലുണ്ടെങ്കിൽ എന്തായാലും ഒരു മുഖ വ്യത്യാസം കാണാൻ പറ്റും. അപ്പോൾ അതുപോലും ഇല്ല. ഈ രീതിയിൽ ചെയ്യാം, സുഖമായിട്ട് ചെയ്യാം. ഓക്കെ. അതിലിനി ഈ ഒരു ഭാഗം, കുറച്ച് ഭാഗം ഇതിൽ കുറച്ച് ഈ 2 സെൻറ്റിൽ തന്നെ കുറച്ച് ഭാഗം ഉണ്ട്. ഈ ഭാഗത്തിന് ഇപ്പോൾ ഇവർ അടുത്തായിട്ട് ആട് കൃഷിക്ക് വേണ്ടിയിട്ടുള്ള സ്ഥലം ഒഴിച്ചിട്ടിരിക്കുന്നതാണ്. ഈ ഭാഗത്ത് ആടിനുള്ള കൂടുണ്ടാക്കിയിട്ട് ആടിനെ കൃഷി ചെയ്യാനുള്ള പരിപാടി കൂടി ഉണ്ട്. അപ്പോൾ വളരെ കുറഞ്ഞ സ്ഥലത്ത് എങ്ങനെ വളരെ നല്ല രീതിയിൽ കൃഷി ചെയ്യാം എന്നുള്ളതിനുള്ള ഒരു നല്ല മാതൃകയാണ് ഈ തണൽ. ഈ ഫാമിൻ്റെ വിശേഷങ്ങൾ നിങ്ങൾക്കൊക്കെ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇതിനെക്കുറിച്ചിട്ടുള്ള എന്തെങ്കിലും, എനിക്കിതിനെക്കുറിച്ച് കൂടുതലൊന്നും അറിയില്ല, ഇതിനെക്കുറിച്ച് എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾക്ക് കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ സുബ്രഹ്മണ്യൻ്റെ നമ്പർ 8592955411 എന്നുള്ളതാണ്. 8592955411 ഈ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തെ കിട്ടും. നിങ്ങൾക്ക് കൂടുതലായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തെ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാം. ഈ EM സൊല്യൂഷനെ കുറിച്ചോ അതേപോലെ തുമ്പൂർമൊഴി കമ്പോസ്റ്റിങ്ങിനെ കുറിച്ച് അല്ലെങ്കിൽ കാട കൃഷിയെക്കുറിച്ചൊക്കെ അദ്ദേഹത്തോട് ചോദിക്കാം. ഒപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഒപ്പം തന്നെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.